നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഉരുക്കി എടുക്കുക, നന്നായിട്ട് ഉരുക്കി എടുത്ത് ഹലോ മച്ചാമാരെ, ഞാൻ നിക്സൺ സേവർ. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ നമ്മൾ ഇന്നൊരു കിടിലം ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ വൈകിട്ട് എല്ലാവർക്കും ചായയുടെ കൂടെ കൂട്ടാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. സ്നാക്കിൻ്റെ പേരെന്താണെന്ന് അറിയാവോ? സ്നാക്കിൻ്റെ പേരാണ് മൂൺ കുക്കീസ്. അപ്പോൾ മൂൺ കുക്കീസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട ഐറ്റംസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് വേണ്ടതാണ് ബട്ടർ 1 കപ്പ്, ഷുഗർ 1 കപ്പ്, ഓയിൽ 1/2 കപ്പ്, മൈദ 900 ഗ്രാം, മുട്ട 2, വാനില എസൻസ് 2 ടേബിൾ സ്പൂൺ, കോൺഫ്ലോർ 2 ടേബിൾ സ്പൂൺ, കൊക്കോ പൗഡർ 2 ടേബിൾ സ്പൂൺ, ബേക്കിംഗ് പൗഡർ 1/2 സ്പൂൺ, കാഷ്യൂ നട്ടും, പിന്നെ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഡാർക്ക് ചോക്ലേറ്റ് ആണ് കേട്ടോ. മൂൺ കുക്കീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യമുള്ള എന്തൊക്കെ ഐറ്റംസ് ആണെന്നുള്ളത് നമ്മൾ നോക്കിയല്ലോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടതാണ് ദാ ബട്ടർ പേപ്പർ. അപ്പോൾ ബട്ടർ പേപ്പർ നമ്മളിവിടെ ഉണ്ടാക്കിയാണ് കേട്ടോ എടുക്കുന്നത്. നമ്മൾ കടയിലൊന്നും പോയി വാങ്ങുന്നില്ല. A4 സൈസിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മളിതാ ഐറ്റം എല്ലാം എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് മിക്സ് ചെയ്യണതെന്ന് നോക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് എടുത്ത് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യണതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കണ്ടോളണം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഇടേണ്ട ബട്ടറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 1 കപ്പ് ബട്ടർ ഇതാ ഇവിടെ ഇടുകയാണ്. അപ്പോൾ അടുത്തതായിട്ട് ഇടേണ്ടത് ഷുഗറാണ്. ഷുഗർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഷുഗർ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇപ്പോൾ ബിസ്ക് നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് ബിസ്ക് വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അച്ഛന്മാരെ, നമ്മുടെ ബട്ടറും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇതേപോലെ കണ്ടില്ലേ, ഉണ്ടോ ഇതേപോലെ നല്ല സ്പീഡ് ഫാസ്റ്റ് ആയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഷുഗർ മെൽറ്റായി വരുന്നവരെ മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, നമ്മളത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ബീറ്ററൊക്കെ ഉള്ളവരാണെങ്കിൽ ബീറ്റർ വെച്ച് അടിച്ചാൽ മതി. മിക്സിയിലിട്ട് അടിച്ചാലും കുഴപ്പമില്ല. നമ്മളിത് 1/2 കപ്പ് ഓയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ നമ്മൾ ആഡ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഓയിലും കൂടെ മിക്സ് ആക്കിയെടുക്കാം. നമ്മളിത് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാൻ പോവാണ്. അപ്പോൾ മുട്ടയും നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ മച്ചാമാരെ, നമ്മൾ അടുത്തതായി മൈദ ചേർക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ആഡ് ചെയ്യുന്നത് കോൺഫ്ലോർ ആണ് കേട്ടോ. അടുത്തത് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് കൊക്കോ പൗഡറും കൂടെ ഒന്ന് ആഡ് ചെയ്യണം കേട്ടോ. അതായത് നമ്മൾ വാനില എസൻസ് 2 ടേബിൾ സ്പൂൺ നമ്മൾ ആഡ് ചെയ്യുകയാണ് കേട്ടോ. നമ്മളിതാ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ മച്ചാന്മാരെ, അതാ നമ്മൾ നന്നായിട്ട് അടിപൊളിയായിട്ടിതാ കണ്ടോ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, നമുക്കിതിന്ന് ചെറുതായിട്ട് ഒരു ബോൾ ഉണ്ടാക്കിയെടുക്കാം. ഇതാ കണ്ട, ഇതേപോലെ ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ ബോളിന് ഈ ബട്ടർ പേപ്പറിലോട്ട് നമുക്ക് വയ്ക്കാം. അപ്പോൾ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ കൂടെ ഒരു ബട്ടർ പേപ്പറും കൂടെ വയ്ക്കാം. അപ്പോൾ മച്ചാന്മാരെ, നമുക്ക് ചപ്പാത്തി പരത്തുന്ന ഈ സാധനം വെച്ച് നമുക്ക് ഇത് നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ നമുക്കിനി ബട്ടർ പേപ്പറൊന്ന് മാറ്റാം. ഇതേപോലെ ഇരിക്കും ബട്ടർ പേപ്പറിൽ നമുക്ക് ഉരുട്ടിയെടുക്കുമ്പോൾ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറയുമ്പോൾ, ചെറിയ ഇതേപോലത്തെ ഒരു ഗ്ലാസ് എടുത്തിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറയുമ്പോൾ, ഇതാ കണ്ടോ ഫസ്റ്റ് നമ്മളിതാ ആദ്യമായിട്ടിതാ ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്യും. ഏകദേശം ഇറുക്കി കൊടുത്താൽ മതി. അപ്പോൾ സ്പ്ലിറ്റായി വരും. അതിന് നമ്മളിങ്ങനെ മാറ്റുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഇങ്ങനത്തെ ഷേപ്പിലായിരിക്കും വരുന്നത്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ എടുക്കാൻ പോകുന്നതാണ് കറക്റ്റ് ഷേപ്പിൽ വരാൻ പോകുന്നത്. അപ്പോൾ മച്ചാന്മാരെ, നമുക്കിതാ ഇത് കണ്ടില്ലേ, ഈ ഗ്ലാസ്സിന് നമുക്ക് കുറച്ച് കയറ്റി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള മൂണിൻ്റെ ഷേപ്പിൽ കിട്ടും. എന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് നീക്കിയെടുക്കാം. അപ്പോൾ അതാ കണ്ട കണ്ട, ഇതാണ് ഈ ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് എടുത്ത് വേറൊരു ബട്ടർ പേപ്പറിലോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള അളവിലെടുക്കാം കേട്ടോ. നമ്മളിവിടെ പല പല അളവിലെടുക്കുകയാണ്. ഇപ്പോൾ അതാ ഈ അളവിലെടുക്കുകയാണ്. ഉണ്ടോ, അപ്പോൾ മച്ചാന്മാരെ, എന്നാൽ മൂൺ കുക്കീസിൻ്റെ നമ്മൾ മാവെല്ലാം കുഴച്ച് ഇതേപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ കുക്ക് ചെയ്യാൻ പോവുകയാണ്. കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ വയ്ക്കാം. എന്നിട്ട് ഒരു കാര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പ് നമ്മൾ ദാ കണ്ടില്ലേ ഇതേപോലെ ഉപ്പ് നമുക്ക് നന്നായിട്ടൊന്ന് തെറ്റാം കേട്ടോ അപ്പോൾ നമ്മൾ കണ്ടില്ലേ പാത്രം ഉപയോഗിക്കുന്ന ഒരു ചെറിയൊരു റൗണ്ട് സാധനം എടുത്തിട്ടുണ്ട് അപ്പോൾ ഇത് നമുക്ക് ഉപ്പിൻ്റെ മുകളിൽ കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ അപ്പോൾ നമുക്കിനി ഇതൊന്ന് അടച്ച് വെച്ച് ചൂടാക്കി എടുക്കാം അപ്പോൾ മച്ചാന്മാരെ നമ്മുടെ പാത്രം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് ഇനി നമുക്ക് മൂൺ കുക്കീസ് നമുക്ക് അകത്തോട്ട് വെച്ച് കൊടുക്കാം മൂൺ കുക്കീസിനെ നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം അപ്പോൾ നമുക്കിത് അടച്ച് വെക്കാം എന്നിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് തുറന്നു നോക്കാം അപ്പോൾ നമ്മുടെ കുക്കീസ് റെഡി ആയിട്ടുണ്ട് അപ്പോൾ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട് നമുക്ക് കാണിച്ചു തരാം കണ്ടോ നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് പക്ഷേ ഇരുട്ടിപ്പോയി അതുകൊണ്ട് വെട്ടം കുറച്ച് പ്രശ്നമാണ് അപ്പോൾ ഇത് ഇനി ചെറിയൊരു പരിപാടിയും കൂടെ ഉണ്ട് അതുകൂടെ നമുക്ക് ചെയ്തിട്ട് ടേസ്റ്റ് ചെയ്യാം അപ്പോൾ മച്ചാന്മാരെ നമ്മളുണ്ടല്ലോ ഡാർക്ക് ചോക്ലേറ്റ് നന്നായിട്ട് ഉരുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ എന്നിട്ട് നമ്മൾ ഇതിൽ കാഷ്നട്ട് ആഡ് ചെയ്യാണ് കേട്ടോ എന്താ അപ്പോൾ നമുക്ക് ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം അപ്പോൾ മച്ചാന്മാരെ ഇനി ചെയ്യാൻ പോകണം എന്താണെന്ന് അറിയോ എന്താ ഇതേപോലെ ഓരോ കുക്കീസ് എടുത്ത് നമ്മൾ ഡാർക്ക് ചോക്ലേറ്റിലോട്ട് നമ്മൾ ഇടുകയാണ് കേട്ടോ ഇതാ ഇതേപോലെ ഇട്ടിട്ട് നമ്മളിതാ ഒരു സ്പൂൺ കൊണ്ട് ഇതിൻ്റെ മുകളിലോട്ട് കോരി അങ്ങ് എടുക്കും കോരി അങ്ങ് ഇട്ട് കൊടുക്കും എന്നിട്ട് നമ്മളിതാ ഈ ഇതുകൊണ്ട് കീയെടുത്ത് ഇപ്പുറത്തോട്ട് മാറ്റും അപ്പോൾ ഇതേപോലെ നമുക്ക് ഓരോന്നായിട്ട് എല്ലാം മാറ്റാം അപ്പോൾ മച്ചാന്മാരെ നമ്മുടെ മൂൺ കുക്കീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് അപ്പോൾ ഈ ഇരുട്ടാണ് കേട്ടോ അപ്പോൾ ചെറിയ ലൈറ്റിൻ്റെയൊക്കെ പ്രശ്നമുണ്ട് അതുകൊണ്ട് നമ്മളിവിടെ ഈ വീഡിയോ അവസാനിക്കുകയാണ് അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നുണ്ട് അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം ഷെയർ ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യണം അതേപോലെ നല്ല നല്ല വീഡിയോ ഉടൻ വരുന്നതാണ് ഗുഡ് ബൈ ഫ്രണ്ട്സ്